അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ഇന്ന് രണ്ടാമത്തെ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നു. ഋഷയ ഊചൂ കിമേതൽ സൂത ചിത്രം ത്വം ഭാഷസേ മുനിസത്തമാ. ജനിതശ്ച സുതപൂർവം പാണ്ഡുനാ സാ വിവാഹിത. സൂര്യാൽ കർണ കഥം ജാത കന്യായാം വദ വിസ്തരാത്. കന്യാ കഥം പുനർജാത പാണ്ഡുനാ സാ വിവാഹിത. സൂത ഉവാച ശൂരസേന സുതാ കുന്തി ബാലഭാവേ യദാ ദ്വിജാ. കുന്തിഭോജേന രാജ്ഞാ തു പ്രാർത്ഥിതാ കന്യകാ ശുഭാ. കുന്തിഭോജേന സാ ബാലാ പുത്രീ തു പരികൽപ്പിതാ. സേവനാർത്ഥം തു ദീപ്തസ്യ വിഹിതാ ചാരുഹാസിനി. ദുർവാസാസ്തു മുനിപ്രാപ്തശ്ചാതുർമാസ്യേ സ്ഥിതോ ദ്വിജാ. പരിചര്യാ കൃതാ കുന്ദ്യാ മുനിസ്തോഷം ജഗാമഹ. ദദൗ മന്ത്രം ശുഭം തസ്യൈ യേനാഹൂത സുരസ്വയം. സമായാതി തഥാ കാമം പൂരയിഷ്യതി വാഞ്ഛിതം. ഗതേ മുനൗ തതഃ കുന്തി നിശ്ചയാർത്ഥം ഗൃഹേ സ്ഥിതാ. ചിന്തയാമാസ മനസാ കം സുരം സമചിന്തയേ. ഉദിതശ്ച തഥാ ഭാനുസ്തഥാ ദൃഷ്ടോ ദിവാകര.
മന്ത്രോച്ചാരം തഥാ കൃത്വാ ചാഹുതസ്തിഗ്മഗുസ്തദാ മണ്ഡലാൻ മാനുഷം രൂപം കൃത്വാ സർവാതിപേശലം അവാതരത്തദാകാശാൽ സമീപേ തത്ര മന്ദിരേ ദൃഷ്ട്വാ ദേവം സമായാന്തം കുന്തി ഭാനും സുവിസ്മിത വേപമാനാ രജോദോഷം പ്രാപ്ത സദ്യസ്തു ഭാമിനി കൃതാഞ്ജലി സ്ഥിതാ സൂര്യം ബഭാഷേ ചാരുലോചന സുപ്രീതാ ദർശനേനാദ്യ ഗച്ഛ ത്വം നിജമണ്ഡലം. സൂര്യ ഉവാച ആഹൂതോസ്മി കഥം കുന്തി ത്വയാ മന്ത്രബലേന വൈ ന മാം ഭജസി കസ്മാത് ത്വം സമാഹൂയ പുരോഗതം കാമാർത്തോസ്മ്യസി താപാംഗി ഭജ മാം ഭാവസംയുതം മന്ത്രേണാധീനതാം പ്രാപ്തം ക്രീഡിതും നയമാമിതി. കുന്തിവാച കന്യാസ്മ്യഹം തു ധർമ്മജ്ഞ സർവസാക്ഷിന്നമാമ്യഹം തവാപ്യഹം ന ദുർവാച്യ കുലകന്യാസ്മി സുവ്രത. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയസ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം മുതൽ 24-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഋഷികൾ പറഞ്ഞു, സൂതാതവ വാക്കുകളോ അത്യദ്ഭുതം. ആദ്യം പുത്രൻ, പിന്നെയവൾ പാണ്ഡുവിൻ്റെ ഭാര്യയുമായി. കാന്തിയേറും സൂര്യനിൽ നിന്നെങ്ങിനെ പുത്രനുണ്ടായി. കർണൻ തന്റെ കഥ ഭവാൻ വിസ്തരിക്കണേ. കന്യകയാൽ അവൾ വീണ്ടും മാറിയതെങ്ങിനെയെന്നും കഴിച്ചതെങ്ങിനെ പാണ്ഡു വിവാഹം വീണ്ടും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, ശൂരസേന രാജപുത്രി കുന്തിയെ ബാല്യത്തിൽ തന്നെ കുന്തി ഭോജൻ യാചിച്ചു വാങ്ങിക്കൊണ്ടുപോയി. കുന്തി ഭോജനവളെയോ സ്വന്തം പുത്രിയായി കരുതി അഗ്നിഹോത്രാഗ്നി സേവയ്ക്കു നിയോഗിച്ചല്ലോ. അതിനിടെ ദുർവാസസ്സു ചാതുർമാസ്യത്തിനായി വന്നു. അവൾ മുനിയെ സേവിച്ചു, മുനി മോദിച്ചു. അദ്ദേഹം അവൾക്കു നൽകി വിശിഷ്ടമാം മന്ത്രത്തെയും. അതു ജപിക്കുകിൽ ദേവൻ പ്രത്യക്ഷമാകും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മുനി മടങ്ങിയ നേരം അവൾ മെല്ലെ ആലോചിച്ചു. മന്ത്രശക്തി അറിയുവാൻ ആരെ പ്രാർത്ഥിക്കും?
സൂര്യദേവനെ കണ്ടപ്പോൾ കുന്തിയാകും കുമാരിയോ സൂര്യനെ തൻ മന്ത്രത്താലെ ആഹ്വാനം ചെയ്തു. അതിസുന്ദരമായുള്ള മാനവരൂപം കൈക്കൊണ്ടു ആദിത്യനോ അന്തഃപുരം തന്നിലേക്കെത്തി. ആദിത്യനെ കണ്ട നേരം കുന്തിയേറെ വിസ്മിതയായി അതിഭയത്താലേ അവൾ രജസ്വലയായി. അഞ്ജലിബദ്ധയായവൾ സൂര്യനോടു ചൊല്ലി മെല്ലെ അവിടുന്നു സ്വസ്ഥാനത്തെ പ്രാപിച്ചിടുക. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂര്യൻ പറഞ്ഞു, ദേവി മന്ത്രബലത്താലെ എന്നെ വിളിച്ചു വരുത്തി. ദേവി എന്റെ ഇപ്പോൾ എന്നെ തിരസ്കരിപ്പൂ. കാമാർത്തനാം എന്നെ നീയും സ്വീകരിക്കു സുലോചനെ. മന്ത്രാധീനനായി തീർന്നോരെന്നെ പ്രാപിക്കൂ. കുന്തി പറഞ്ഞു, സർവസാക്ഷി ഞാനോ കന്യകയാണല്ലോ അവിടുന്നു. ദുർവചനം പറയല്ലേ കുലകന്യ ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. അഷ്ടലക്ഷ്മി സ്തോത്രം. അസന്തുഷ്ടിയാണ് ദാരിദ്ര്യത്തിന് കാരണം. ഈ അഷ്ടലക്ഷ്മി സ്തോത്ര ജപം കൊണ്ട് ദാരിദ്ര്യം നിശേഷം ഇല്ലാതെയാവുകയും ജീവിതം സർവസമ്പൽ സമൃദ്ധമാവുകയും ആ ജഗദംബികയിൽ അചഞ്ചലമായ ഭക്തി കൈവരുകയും ചെയ്യും. ലക്ഷ്മി കടാക്ഷം കൊണ്ട് തന്നെ പരമമായ സൗഖ്യം ഉണ്ടാകുകയും ജീവിതം ഏറ്റവും ധന്യമാവുകയും ചെയ്യും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുമാറിൽ മിന്നിത്തിളങ്ങുന്ന ആ ലക്ഷ്മീ ദേവിയെ ധനലക്ഷ്മിയായും ആദിലക്ഷ്മിയായും ധാന്യലക്ഷ്മിയായും ധൈര്യലക്ഷ്മിയായും ഗജലക്ഷ്മിയായും സന്താനലക്ഷ്മിയായും ജയലക്ഷ്മിയായും വിദ്യാലക്ഷ്മിയായും ആരാധിക്കുന്ന സ്തുതിക്കുന്ന ദിവ്യ മന്ത്രം അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലി സമർപ്പിക്കുന്നു. ജയ ജയ ഹേ മധുസൂദന കാമിനി അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. ധിമി ധിമി ധിം ധിമി ധിം ധിമി ധിം ധിമി ദുന്ദുഭിനാദ സുപൂർണമയേ
ഘുമ ഘുമ ഘും ഘുമ ഘും ഘുമ ഘും ഘുമ ശംഖനിനാദ സുവാദ്യനുതേ വേദ പുരാണേതിഹാസ സുപൂജിത വൈദിക മാർഗ പ്രദർശയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധനലക്ഷ്മി രൂപിണി പാലയ മാം. സുമനസവന്ദിത സുന്ദരി മാധവി ചന്ദ്ര സഹോദരി ഹേമമയേ മുനിഗണമണ്ഡിത മോക്ഷപ്രദായിനി മഞ്ജുള ഭാഷിണി വേദനുതേ പങ്കജവാസിനി ദേവസുപൂജിത സദ്ഗുണവർഷിണി ശാന്തിയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ആദിലക്ഷ്മി സദാ പാലയ മാം. ഐകലി കൽമഷനാശിനി കാമിനി വൈദിക രൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുതേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാജിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദാ പാലയ മാം. ജയ വരവാണി വൈഷ്ണവി ഭാർഗവി മന്ത്രസ്വരൂപിണി മന്ത്രമയേ സുരഗണ പൂജിത ശിലഫലപ്രദ ജ്ഞാന വികാസിനി ശാസ്ത്രനുതേ ഭവഭയഹാരിണി പാപവിമോചിനി സാധുജനാർച്ചിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധൈര്യലക്ഷ്മി സദാ പാലയ മാം. ജയ ജയ ദുർഗതിനാശിനി കാമിനി സർവഫലപ്രദ ശാസ്ത്രമയേ രഥഗജ തുരഗ പദാദി സമാവൃത പരിജനമണ്ഡിത ലോകനുതേ ഹരിഹര ബ്രഹ്മ സുപൂജിത സേവിത താപനിവാരണ പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ഗജലക്ഷ്മി രൂപിണി പാലയ മാം. ഐകരിവാഹന മോഹിനി ചക്രിണി രാഗവിവർദ്ധിനി ജ്ഞാനമയേ ഗുണഗണവാരിധി ലോകഹിതൈഷിണി സപ്തസ്വര ഭൂഷിത ഗാനനുതേ സകല സുരാസുര ദേവ മുനീശ്വര മാനവ വന്ദിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി സന്താനലക്ഷ്മി സദാ പാലയ മാം. ജയ കമലാസിനി സദ്ഗതിദായിനി ജ്ഞാനവികാസിനി ഗാനമയേ അനുദിനമർച്ചിത കുങ്കുമധൂസര ഭൂഷിത വാസിത വാദ്യനുതേ കനകധരാസ്തുതി വൈഭവ വന്ദിത ശങ്കരദേശിക മാന്യപദേ ജയ ജയ ഹേ മധുസൂദന കാമിനി ജയലക്ഷ്മി സദാ പാലയ മാം. പ്രണത സുരേശ്വരി ഭാരതി ഭാർഗവി ശോകവിനാശിനി രത്നമയേ മണിമയ ഭൂഷിത കർണവിഭൂഷണ ശാന്തി സമാവൃത ഹാസ്യമുഖേ നവനിധിദായിനി കലിമലഹാരിണി കാമിത ഫലപ്രദ ഹസ്തയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി വിദ്യ
വിദ്യാലക്ഷ്മി സദാ പാലയ മാം. അഷ്ടലക്ഷ്മി സദാ പാലയ മാം. അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. ധനലക്ഷ്മി രൂപിണി പാലയ മാം. ആദിലക്ഷ്മി രൂപിണി പാലയ മാം. ധാന്യലക്ഷ്മി രൂപിണി പാലയ മാം. ധൈര്യലക്ഷ്മി രൂപിണി പാലയ മാം. ഗജലക്ഷ്മി രൂപിണി പാലയ മാം. സന്താനലക്ഷ്മി രൂപിണി പാലയ മാം. ജയലക്ഷ്മി രൂപിണി പാലയ മാം. വിദ്യാലക്ഷ്മി രൂപിണി പാലയ മാം. അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. ജയ ജയ ഹേ മധുസൂദന കാമിനി അഷ്ടലക്ഷ്മി രൂപിണി പാലയ മാം. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്തിയാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവവർണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ ജഗന്മാതേ പാഹി മാം. പാഹി മാം ദേവി. തുഭ്യം നമോ നമഃ. തുഭ്യം നമോ നമഃ. തുഭ്യം നമോ നമഃ. അമ്മേ ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയൻ്റെ നാവിലനിശം. വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ. വീഴുന്നു നാദാംബികേ. ജഗജ്ജനനിയായ അമ്മയുടെ അപദാനങ്ങൾ ദേവീഭാഗവതം എന്ന ഗ്രന്ഥത്തിലൂടെ അമ്മയെ അറിയാനെന്ന ജ്ഞാനയജ്ഞത്തിലൂടെ അക്ഷരോപാസനയായി നമ്മളിതാ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രഭാഷണ രൂപത്തിലും ഭാഷാഗാനമായുമൊക്കെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് 130ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഇന്ന്
വിജയദശമിയുടെ ധന്യതയാർന്ന പുണ്യം നിറഞ്ഞ ദിവസം ഇവിടെ ഋഷീശ്വരന്മാരുടെ ചോദ്യം, കന്യകയായിരിക്കുമ്പോൾ കുന്തിക്ക് സൂര്യനിൽ നിന്നും കർണൻ എന്നൊരു പുത്രനുണ്ടായി എന്നും പിന്നെ പാണ്ഡു മഹാരാജാവ് വിവാഹം കഴിച്ചു എന്നും കേട്ടപ്പോൾ ഋഷികൾ ചോദിക്കുകയാണ്, കിമേതൽ സൂത ചിത്രം ത്വം ഭാഷസേ മുനിസത്തമ, അല്ലയോ മുനിശ്രേഷ്ഠനായിരിക്കുന്ന സൂത, അങ്ങ് പറയുന്നത് വളരെ വിചിത്രമായിരിക്കുന്നു. കാരണം എന്താ? ജനിതശ്ച സുതപൂർവം, ആദ്യം പുത്രനുണ്ടായി, പാണ്ഡുനാസ വിവാഹിത, പിന്നെ അവളെ പാണ്ഡു വിവാഹം കഴിച്ചു. ഇതെങ്ങനെയാണ് അല്ലേ? ആദ്യം വിവാഹം കഴിയുക, പിന്നെ കുട്ടികൾ ഉണ്ടാവുക, അങ്ങനെയാണ് ലോകരീതി. ഇത് അങ്ങനെയല്ല, ആദ്യം ഒരു ഉണ്ണിയുണ്ടായി, പിന്നെ വിവാഹം കഴിച്ചു. അങ്ങനെയെങ്കിൽ സൂര്യാത് കർണ കഥം ജാത, സൂര്യനിൽ നിന്നും കർണൻ എങ്ങനെയുണ്ടായി? ആ കർണൻ ജനിച്ചത് വിസ്തരിച്ചു പറഞ്ഞു തരൂ. ആ കന്യകയിൽ കന്യാകഥം പുനർജാത, അവൾ വീണ്ടും എങ്ങനെ കന്യകയായി തുടർന്നു? പാണ്ഡുനാസ വിവാഹിത. അത് കഴിഞ്ഞ ശ്ലോകത്തിലെ അവസാനത്തെ ആ 8 അക്ഷരം പോലെ വീണ്ടും പാണ്ഡുനാസ വിവാഹിത, അവളെ പാണ്ഡു വിവാഹം കഴിച്ചത് എങ്ങനെയാണ്? സൂതൻ അതിന് മറുപടി പറയാണ്. സൂതൻ പറഞ്ഞു, ശൂരസേന സുതാ കുന്തി ബാലഭാവേ യഥാ ദ്വിജ. ശൂരസേന രാജാവിൻ്റെ മകളായിരിക്കുന്ന കുന്തി, ഹേ ബ്രാഹ്മണരെ, ആ കന്യകയായ കുന്തിയെ ബാല്യത്തിൽ തന്നെ കുന്തിഭോജേന രാജ്ഞാതു, രാജാവായ കുന്തിഭോജൻ തു പ്രാർത്ഥിത കന്യക ശുഭ, യാചിച്ച് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെയാണ് പ്രധ എന്നു പേരുള്ള ശൂരസേന പുത്രി ഇപ്പോൾ കുന്തിയായി മാറിയത്, കുന്തിഭോജന്റെ മകൾ. കുന്തിഭോജേന സാബാല പുത്രി തു പരികൽപ്പിത, കുന്തിഭോജൻ ആ പെൺകുട്ടിയെ, ആ ബാലികയെ തൻ്റെ മകളെ പോലെ കരുതി. സേവനാർത്ഥം തു ദീപ്തസ്യാ വിഹിതാ ചാരുഹാസിനി, എന്തു ചെയ്തു? അഗ്നിഹോത്രാഗ്നി സേവിക്കാൻ വേണ്ടി ആ സുന്ദരിയെ, ആ ചാരുഹാസിനിയായ ഏറ്റവും ഭംഗിയായി ചിരിക്കുന്ന അവളെ അദ്ദേഹം നിയോഗിക്കുകയും ചെയ്തു. ദുർവാസാസ്തു മുനിപ്രാപ്ത ചാതുർമാസ്യേ സ്ഥിതോ ദ്വിജ. അങ്ങനെ ഇരിക്കെ ദുർവാസസ് അവിടെ വന്നു. എന്തിനാണ്? ആ ബ്രാഹ്മണൻ ചാതുർമാസ്യവ്രതം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിചര്യാകൃതാ കുന്തി, കുന്തിയാണ് അദ്ദേഹത്തിനുള്ള പരിചരണമൊക്കെ ചെയ്തത്, അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് എന്തുണ്ടായി? മുനിസ്തോഷം ജഗാമഹ, മുനിക്ക് വളരെയധികം സന്തോഷമായി ഈ കുന്തിയുടെ പരിചരണം. ദദൗ മന്ത്രം ശുഭം തസ്യൈ, ആ കുന്തിക്ക് ദുർവാസസ് വളരെ ശുഭകരമായിരിക്കുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു, അല്ലെങ്കിൽ മന്ത്രത്തെ നൽകി. ദദൗ ഏനാഹുത സുരസ്വയം സമായാതി തഥാകാമം പൂരയിഷ്യതി വാഞ്ചിതം. ഈ മന്ത്രം ഉപയോഗിച്ചിട്ട് അത് ജപിച്ചു വിളിച്ചാൽ ഏത് ദേവനെയാണോ നമ്മൾ വിചാരിച്ചു വിളിക്കുന്നത് ആ ദേവൻ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും നമ്മുടെ ആഗ്രഹത്തെ സാധിപ്പിച്ച് അനുഗ്രഹം നൽകുകയും ചെയ്യും. അതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. ഗതേ മുനൗ തഥ കുന്തി, മുനി യാത്രയായതിനു ശേഷം നമ്മുടെ കുന്തി, ഈ കുന്തിഭോജന്റെ വളർത്തുമകൾ കുന്തിദേവി നിശ്ചയാർത്ഥം ഗൃഹേ സ്ഥിത, ആ മന്ത്രത്തിൻ്റെ ശക്തി അറിയാനായിട്ട് തീർച്ചപ്പെടുത്തി. എന്നിട്ടോ ചിന്തയാമാസ മനസ കംസുരം സമചിന്തയെ, കുന്തിദേവി ആലോചിച്ചു, കംസുരം ഏത് ദേവനെയാണ് ഞാൻ സ്മരിക്കേണ്ടത് എന്ന് ആലോചിച്ചു. ആ സമയത്തോ ഉദിതശ്ച തഥാഭാനു, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യൻ ഉദിച്ചു വരുന്നു. തഥാദൃഷ്ടോ ദിവാകര, അപ്പോൾ ദിവാകരൻ എന്ന് പറഞ്ഞാലും സൂര്യൻ തന്നെ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ സൂര്യനെ കണ്ടു. മന്ത്രോച്ചാരം തഥാകൃത്വ, അപ്പൊ എന്ത് ചെയ്തു? ഈ മന്ത്രം സൂര്യനെ ഉദ്ദേശിച്ച് ജപിച്ചു. ചാഹുത തിക്മഗുസ്തദ, അങ്ങനെ ആ തിക്മഗു ആയിരിക്കുന്ന സൂര്യനെ തന്നിലേക്ക് ആഹ്വാനം ചെയ്തു. മണ്ഡലാൻ മാനുഷം രൂപം കൃത്വാ സർവാതിപേശലം അവാതര തദാകാശാൽ സമീപേ തത്ര മന്ദിരേ. ഈ സമയത്ത് സൂര്യനോ തന്നെ വിളിച്ചപ്പോൾ
അതിസുന്ദരനായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചും കൊണ്ട് ആദിത്യൻ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നു എന്ന് മാത്രമല്ല, കൊട്ടാരത്തിൽ, കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ അന്തഃപുരത്തിലിരിക്കുന്ന കുന്തിദേവിയുടെ അടുത്ത് വന്നു നിൽക്കുകയും ചെയ്തു. ദൃഷ്ട്വാ ദേവം സമായാന്തം കുന്തി ഭാനും സുവിസ്മിത. ആ ഭാനുവിനെ, ആ സൂര്യനെ കണ്ടപ്പോൾ, ആദിത്യനെ കണ്ടപ്പോൾ വളരെ അത്ഭുതമായി. അതിവിസ്മിതാഹ സുവിസ്മിത, അത്ഭുതപ്പെട്ടു. അപ്പോഴേക്കും വേപമാന രജോദോഷം പ്രാപ്ത സദ്യസ്തു ഭാമിനി. പെട്ടെന്ന് പേടിച്ചപ്പോൾ ആ സുന്ദരി, ആ കുന്തിദേവി രജസ്വലയായി മാറുകയും ചെയ്തു. കൃതാഞ്ജലി സ്ഥിത സൂര്യം ബഭാഷേ ചാരുലോചന. സുന്ദരിയായ കുന്തിദേവി സൂര്യനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, സുപ്രീത ദർശനേനാദ്യ ഗച്ഛത്വം നിജമണ്ഡലം. കണ്ടത് വളരെ സന്തോഷമായി. അങ്ങ് നിജമണ്ഡലം, അങ്ങയുടെ മണ്ഡലത്തിലേക്ക്, സ്വന്തം സ്ഥാനത്തേക്ക് തിരിച്ചുപോയാലും. ഇത് കേട്ടപ്പോൾ സൂര്യൻ എന്തു പറഞ്ഞു? ആഹൂതോസ്മി കഥം കുന്തി ത്വയാ മന്ത്രബലേന വൈ. കുന്തി, നീ എന്നെ മന്ത്രബലം വെച്ച് എന്നെ വിളിച്ചു വരുത്തി. നമാം ഭജസി കസ്മാത്വം സമാഹൂയ പുരോഗതം. അപ്പോൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ എന്തുകൊണ്ടാണ് നീ സ്വീകരിക്കാത്തത്? കാമാർത്തോസ്മി അസിതാപാംഗി ഭജമാം ഭാവസംയുതം. ഹേ സുന്ദരി, നീലക്കണ്ണുള്ളവളെ, ഞാൻ വല്ലാതെ പറയാണ്, കാമോർത്യസ്മി അസിതാപാംഗി, ഞാൻ വല്ലാതെ കാമാതുരനായിരിക്കുന്നു, വികാരാധീനനായി മാറിയിരിക്കുന്ന എന്നെ നീ സ്വീകരിക്കൂ. ക്രീഡിതും നയമാമിതി, മന്ത്രാധീനനായി തീർന്ന എന്നെ നീ രമിപ്പിക്കൂ, എന്നെ സ്വീകരിക്കൂ, എന്നെ ഉപേക്ഷിക്കരുത്. ഇത് കേട്ടപ്പോൾ കുന്തി പറഞ്ഞു, കന്യാസ്മ്യഹം തു ധർമ്മജ്ഞ. ഹേ ധർമ്മജ്ഞ, ധർമ്മമറിയുന്ന ആദിത്യദേവ, ഞാൻ കന്യകയാണ്. സർവസാക്ഷിൻ നമാമ്യഹം. ഹേ സർവസാക്ഷി, ഞാൻ അവിടുത്തെ നമസ്കരിക്കുന്നു, അങ്ങേ നമിക്കുന്നു, വന്ദിക്കുന്നു. തവാപ്യഹം ന ദുർവാച്യ. അങ്ങ് ഒരിക്കലും എന്നോട് ഇങ്ങനെയുള്ള വാക്കുകൾ, ഈ ദുർവചനങ്ങൾ പറയരുതേ. കുലകന്യാസ്മി സുവ്രത, ഞാൻ കുലകന്യകയാണ്. അപ്പോൾ കന്യക എന്നുള്ള രീതിയിൽ എൻ്റെ കന്യകാത്വം നഷ്ടപ്പെടും, ഞാൻ വിവാഹം ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങ് ഇത്തരത്തിലൊന്നും എന്നോട് സംസാരിക്കരുത്. അങ്ങ് ഗച്ഛത്വം നിജമണ്ഡലം, അങ്ങയുടെ സ്ഥാനത്തേക്ക് തന്നെ, ആ സൂര്യമണ്ഡലത്തിലേക്ക് തന്നെ അങ്ങ് തിരിച്ചു പോകണേ എന്ന് പ്രാർത്ഥിക്കണു കുന്തി. ആ 24-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഭഗവത്പാദങ്ങളിൽ, അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സൂര്യൻ്റെ മറുപടിയാണ് നമുക്ക് നാളെ കേൾക്കാനായിട്ട് സാധിക്കുക. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും
കീർത്തിച്ചിടും അമ്മേ നിൻ ലീല ഭദ്രേ അത്ഭുതമാം ലീല ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു ലക്ഷ്മി ആരാധിക്കുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു
മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.